പ്രസന്നമൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നെ കുറിച്ച ഗീതം. കുറുപ്പ് എന്നാണ്. 1931 മെയ് 27 കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ചു. അധ്യാപകൻ, ഗാനരചയിതാവ്, കവി എന്നിവരോട് അദ്ദേഹം പ്രശസ്തനാണ്. 2007 ജ്ഞാനപീഠ പുരസ്കാരവും 1998 പത്മശ്രീ പുരസ്കാരവും 2011 പത്മവിഭൂഷൺ പുരസ്കാരവും സാഹിത്യ അക്കാദമി അവാർഡുകളും ഓടക്കുഴൽ അവാർഡും ആശാൻ പ്രൈസും തുടങ്ങി ഒരുപാട് സാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഭൂമിക്കൊരു ജനമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, വളപ്പൊട്ടുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൈരവന്റെ തുടി തുടങ്ങിയവ പ്രധാന കൃതികളാണ്. 2016 ഫെബ്രുവരി 13 തിരുവനന്തപുരത്ത് വെച്ച് മഹാകവി നമ്മെ വിട്ടുപോയി. കുറിപ്പിന്റെ അമ്മ എന്ന കവിത GVHSS ചേർപ്പിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥികളായ